ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സേമിയ കൊണ്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഒരു 2-3 മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഇതിന് ഒരു അരക്കപ്പ് അളവ് സേമിയ, കുറച്ച് അവലും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 അച്ച് വെല്ലം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഒരു അരക്കപ്പോ 1/4 കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ട് ഒന്ന് നല്ലോണം മെൽറ്റ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം 2 ടീസ്പൂൺ അളവ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിൽ കുറച്ച് കാഷ്യൂനട്ട് ചേർത്തിട്ട് ഒന്ന് വറുത്തെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ ആ പാവ് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നിങ്ങൾ അരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു അരക്കപ്പ് അളവ് സേമിയ, വറുക്കാത്ത സേമിയാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വറുത്തതായാലും വറുക്കാത്തായാലും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത ശേഷം അത് സേമിയ നല്ലോണം വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് വെന്ത് കിട്ടും. അപ്പോൾ ആ വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 കപ്പ് അളവ് അവൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവലിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അവൽ കൂടുതലും സേമിയ കുറവായിരിക്കണം, അങ്ങനെയുള്ള അളവ് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അത് നല്ലോണം ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂണ് ഏലക്കപ്പൊടിയും ചേർത്തിട്ട് അവൽ നല്ലോണം വെന്ത് വരുന്ന വരെ നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ട് വെള്ളമെല്ലാം കുറുകി വന്ന ശേഷം നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഒരു മധുരമൊക്കെ കഴിക്കണം തോന്നുന്ന സമയത്ത് കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.